ഇപ്പോൾ ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് 16% പിന്നിട്ടിരിക്കുകയാണ് ഈ 4 ജില്ലകളുടെ ശരാശരി. അതിലേറ്റവും മുമ്പിലുള്ളത് മലപ്പുറം ജില്ല തന്നെയാണ്, തൊട്ടുപിന്നിൽ കണ്ണൂരാണ്, കാസർഗോഡ് കോഴിക്കോട് ഏതാണ്ട് ഒപ്പത്തിനൊപ്പമാണ്. എസ് അജിത്തായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നിന്നും. അജിത്ത്, ആന്തൂറാണ് ഇപ്പോഴത്തെ കണക്കിലും സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഈ 4 ജില്ലകളിൽ പോളിംഗ് ഇതുവരെ രേഖപ്പെടുത്തിയ തദ്ദേശഭരണ സ്ഥാപനമെന്ന് പറയാം. ഈ കണക്കിൻ്റെ ശരാശരി ആദ്യ ഘട്ടങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു പക്ഷേ 80 അടുക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സുരേഷ്, ആദ്യ രണ്ട് ഘട്ടങ്ങളെ അപേക്ഷിച്ച് നമുക്ക് ഈ 2 മണിക്കൂർ പിന്നിടുമ്പോൾ ശരാശരി താരതമ്യേന കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഒരു 75 എന്തായാലും സ്വാഭാവികമായും കടക്കും, 80 ചില ജില്ലകളിലെങ്കിലും. ഇപ്പോൾ കണക്ക് മാറുന്നു, 16.24 സംസ്ഥാന ശരാശരി. സംസ്ഥാന ശരാശരി എന്ന് പറഞ്ഞാൽ ഈ 4 ജില്ലകളിലെ ശരാശരി. അതിൽ ഏറ്റവും കൂടുതൽ മലപ്പുറം തന്നെയാണ്, 16.5, കാസർഗോഡ് 16 ആവുകയാണ്, ഒപ്പം കണ്ണൂർ 16.5%, കോഴിക്കോട് 15%. ഇതാണ് ഏറ്റവും ഒടുവിലെ കണക്ക് വരുന്നത്. നേരത്തെ ഷാജഹാൻ സൂചിപ്പിച്ചതുപോലെ തിരൂരിൽ 5.15 ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്ക്. അത് ചില സ്ഥലങ്ങളിൽ, ചില പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രത്തിൻ്റെ തകരാറും മറ്റുമൊക്കെ ഉണ്ട്. അത് പോളിംഗ് കൃത്യമായിട്ട് വരും. അടുത്ത ഒരു 1.5 മണിക്കൂറിനകം അതിൻ്റെ കൃത്യം കണക്ക് ലഭ്യമാകുമെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ വ്യക്തമാക്കാൻ കഴിയുക. പക്ഷേ ഔദ്യോഗിക കണക്ക് തിരൂരിൽ നിന്ന് എത്തിയിരിക്കുന്നത് 5.15% എന്ന് തന്നെയാണ്. മലപ്പുറത്ത് ഇപ്പോഴും ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തുന്നത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ആണ്. അതുപോലെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റി അടക്കം നല്ല പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തുന്നത്. കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകരയിൽ തന്നെയാണ് അത് ഇപ്പോൾ 18% കടന്നിരിക്കുന്നു അവിടുത്തെ പോളിംഗ്. കണ്ണൂരിൽ, ആന്തൂരിൽ തന്നെയാണ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ 6 സ്ഥലങ്ങളിൽ അവിടെ വോട്ടെടുപ്പ് നടക്കുന്നില്ല. മറ്റ് സ്ഥലങ്ങളിലാണ് ആന്തൂരിൽ 22% കടന്നിരിക്കുകയാണ് പോളിംഗ് രേഖപ്പെടുത്തുകയാണ്. കാസർഗോഡ്, 3 മുനിസിപ്പാലിറ്റി ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തുന്നത് നീലേശ്വരത്താണ്. ഇപ്പോൾ തന്നെ 17% കഴിഞ്ഞിരിക്കുകയാണ്. തൊട്ടു പിന്നിൽ കാസർഗോഡും അതിന് പിന്നിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയുമാണ് ഉള്ളത്. ഇതാണ് ഏറ്റവും ഒടുവിലായി വരുന്ന കണക്ക്. ബ്ലോക്ക് പഞ്ചായത്തിലും നല്ല ശരാശരിയിൽ കൂടുതൽ, അതായത് ശരാശരി 18-19% വരെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവിടെ തിരൂരും താനൂരുമൊക്കെ, താനൂര് 17% ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ പോളിംഗ് രേഖപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിൽ. അതുപോലെ കോഴിക്കോട് ജില്ലയെടുത്താൽ ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പേരാമ്പ്രയിലാണ്. പേരാമ്പ്രയിൽ 18%